हाय हेलो वेलकम बैक टू माय चैनल इन नम्बर वीडियो वीर हेयर केयर तेजी नमक इन हेयर टोणिका प्रिपेयर इतना कुल्द मूबू अप्ल कहनी अगे कुछ पक्षे कुछ टिकाइटर टोणिका अब अद्वे बेटर कुल्दे अप्लाई तलनीर सैनस आलोति समय तल कीपी और अंज मिनट वे मसाज वाश्वटा अत्र ईसी आईटर हेयर टोणिका या इंट्रोड्यूस अदाणे यानिप का पलतर हेयर पाक आवटे हेयर ओइल आवटे इतना यूस पे परा यूस मुड़ी निकल मुड़ी वलर पेर परा या मैं वीडियो तवण पर वीटे हेयर लॉस डैंड्रफ्फी ट्रीटमेंट शेमें हेयर ग्रोति ट्रीटमेंट अलग रेमडी पा अलग नाइट मुड़ी अब नाइट डैंड्रफि प्रॉब्लम स्कैल्पे इंफेक्शन हेयर ग्रोति वेमडी ऋसल्ट कमी प्रॉब्लम हेयर स्प्लिट्स आवटे अलग ब्रेकेज आवटे इत्र मुड़ी काय आवटे इत्र प्रॉब्लम स्थिति ट्रीटमेंट नेचुरल रेमडीस अदेम इतम अब डैंड्रफ डैंड्रफ मेम अब मुड़ी को शेम हेयर ग्रोति टिप्स अलग इत्र प्रॉब्लम हेयर ग्रोति टिप्स अब फलवत्वण क्यों नमी प्रॉब्लम नाम अरुरा ना हेयर ग्रोति टिप्स अद वर्कउटावा पेर कमेंट मेल अच्छी ऐसे प्रॉब्लम कंटिन्वान डैंड्रफि टिप्स या वीडियोस मूंब अब का चानल कू आस स्यूट आवेदी तेरे यूस आ मेतड वन मंत कंटिन्स फॉलो डैंड्रफ अलग हेयर फॉल कंप्लीट मेकान पटे अंतर बाकी मेतड फॉलो अभी हेयर ग्रोति टिप्स ओइल्स अमेम फॉलो अलग इत्र प्रॉब्लम वो क्यों चेदकूड़ा अब इन वीडियो या शेयर डैंड्रफ हेयर फॉल पेट स्टॉपान within few days dandruff um hair fall um stop cheyanayittu ningalku oru kidilan oru remedy aanu njan innu share cheyyunnathu idu ningalku valare easy aanu prepare cheyanum apply cheyanum wash out cheyanum ayittu appo adu endanu nalla njan ningalku parichayapetti tharam adinu munpu ningal aarengilum ende ee video aadyamayittanu kaanunne ennundengi subscribe cheyyadeyanu kaanunne ennundengi ippo thanne onnu subscribe cheyidekkane subscribe cheyyum adinu thottapurathu oru bell icon varum adil all nalla oru option kooda koduthu vekkuvaanengil njan future la videos upload cheyyumbo ningalku miss cheyada notification um varum miss cheyada kaananum pattum वीडियो कड़ा तीर्च फ्रेंस रिलेटीवस षेर आर्मी यूसफुलावी अब वाली क्यारे अब चलो डैंड्रफ अलग हेयर फॉल नि परचय आर्मी डैंड्रफ अल हेयर फॉल तीर्च वीडियो षेर अब नमक प्रिपरेशन अप्लिकेशन का ना इन हेयर टोणिक वे क्यों एड़वेल या इत आदमें वेद उलुवान उलुव नुच कं वे कुर्त नॉर्मल वाटर कुर्ता मत कंवान कुर्ती नेल पर्वे मारीट कल इन अथवा निर्ती आईल जस्ट मिक्स ब्लेंडेड़ता मे अं पड़ी होवरुद जस्ट करको नमुक ना जेल क രണ്ടാമതെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയന്റ് ഇതാണ് ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് നെല്ലിക്കയുടെ ജ്യൂസ് ആണ് ഇതുപോലെ രണ്ട് നെല്ലിക്ക എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം നന്നായി അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നാണ് ഇത് ഇതൊന്നും തന്നെ അരിച്ചിട്ടില്ല ട്ടോ എല്ലാം അപ്പടി ഇരിക്കയാണ് ഇനി നമ്മൾ ഓരോന്നായിട്ട് മിക്സ് ചെയ്യണം പിന്നെ ഇത് കറിവേപ്പിലയുടെ ജ്യൂസ് ആണ് അതായത് കറിവേപ്പില ഒരു പിടി കറിവേപ്പില എടുത്തിട്ട് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിരിക്കുന്നാണ് ഇത് പിന്നെ വേണ്ടത് ഒരു തണ്ട് കറ്റാർവാഴയാണ് ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത് ഇത്
കട്ട് കുറെ സമയം കുത്തി നിർത്തിയപ്പോൾ അതിനകത്തുള്ള ആ യെല്ലോ സീറം കംപ്ലീറ്റ് പോയി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മുള്ള് കളഞ്ഞിട്ട് ഇതും അടിച്ചെടുക്കണം. അപ്പോൾ അതേ കറ്റാർ വഴി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇതിന് വേണ്ടത്. ഇത് ഇനി എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം. അപ്പം ഞാൻ ഓരോന്നും മിക്സ് ചെയ്ത് കാണിക്കാം. ഇത് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താരന് വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പൊടി തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും താരൻ കൂടെയുള്ളൂ, കുറയാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നത്. ഒന്നിൻ്റെയും നമുക്ക് പാക്ക് വേണ്ട, എല്ലാത്തിൻ്റെയും ജ്യൂസ് മാത്രം മതി. അതായത് ഈ മട്ട് വേണ്ട. ഇത് നന്നായിട്ട് നിങ്ങൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അരിപ്പയിലോ തുണി വെച്ചോ അരിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ തൊണ്ടോടു കൂടിയാണ് ഇതിനെ അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തൊണ്ടിന് അലർജി ആണെന്നുള്ളവർ അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുത്താൽ മതി. ഇനി പൾപ്പും അലർജി ആണെന്നുള്ളവർ ഇതെടുക്കണമെന്നില്ല. ഇപ്പം ഇതെല്ലാം കൂടെ നമുക്കിത് എങ്ങനെ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു ജെൽ കൺസിസ്റ്റൻസി ഒക്കെ വന്നിട്ടുണ്ട്. ഇത് മതി. ഇതാകുമ്പോൾ നമുക്ക് കഴുകി കളയാനും വളരെ എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്കിയുള്ള എന്ത് തന്നെ പാക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ അപ്ലിക്കേഷനും ഡീറ്റെയിൽസും ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത്. ഇനി ഇതിൻ്റെ അപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഈ ഹെയർ ടോണിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് തലയിൽ എണ്ണ വയ്ക്കണമെന്നുള്ളവർ എണ്ണ വയ്ക്കുക. എണ്ണ വെച്ചില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ലീഫൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ മുടി ചിലപ്പോൾ കുറച്ച് ഫ്രിസിയാവാൻ ചാൻസ് ഉണ്ട്, കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എണ്ണ വെച്ചോളൂ. എണ്ണ വയ്ക്കുമ്പോൾ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന എണ്ണ, നിങ്ങൾ കാച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്, അതല്ല വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്, നിങ്ങൾ എന്തെണ്ണയാണ് സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അത് മാറ്റിയൊന്നും എടുക്കണ്ട. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഓയില് ഇന്ന ഓയില് എന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിൽ എന്താണോ അത് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല അത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കിയിട്ട് ഒന്ന് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്കാൽപ്പിലും മുടിയിലായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡീപ്പ് ഓയിലിംഗ് ചെയ്യേണ്ട, സാധാരണ നോർമൽ ഓയിലിംഗ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഒരു 2-3 മിനിറ്റ് ഒരു ജെന്റിൽ മസാജ് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മുടെ ഈ ടോണിക്ക് നിങ്ങളെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു കുപ്പിക്കകത്താക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലിനകത്താക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കൈവച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൈവച്ച് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ ഒരു ബോട്ടിലിനകത്ത്, എന്റെ സ്ഥിരം ബോട്ടിലാണിത്, ഇതിനകത്താക്കിയിട്ടുണ്ട്. കാര്യം ഇത് ഇച്ചിരി വാട്ടറി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി സീനാകും. അപ്പം അതുകൊണ്ട് ഞാൻ കുപ്പിക്കകത്താക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളിത് വാഷ്റൂമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. വീട്ടിനകത്തൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പൊ ഞാനിത് സ്കാൽപ്പിലായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ടോണിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് മുടിയിലല്ല, സ്കാൽപ്പിലാണ്. സ്കാൽപ്പിലാണ് നമുക്ക് പ്രോബ്ലംസ് ഉള്ളത്. നമുക്ക് മുടി വളരേണ്ടത് അതിന്റെ റൂട്ട്സിൽ നിന്നാണ്. മുടിയുടെ അറ്റത്തല്ല മുടി വളർച്ച ഉള്ളത്. കുറെ പേരെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നത് മുടിയുടെ അറ്റത്തുനിന്നാണ് മുടി നീളം വെച്ച് പോകുന്നതെന്നാണ്. ഒരിക്കലല്ല, മുടിയുടെ റൂട്ട്സിൽ നിന്ന് തന്നെയാണ് മുടി വളർന്നു വരുന്നത്. അപ്പം നിങ്ങൾക്ക് മുടി വളർച്ചയ്ക്കുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്യണം, മുടിയുടെ റൂട്ട്സിൽ. അപ്പം നമുക്കിത് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങൾ മസാജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേറൊരു മസാജിൻ്റെ ആവശ്യം വരില്ല. പിന്നെ എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ തലയൊന്ന് കുനിച്ചിട്ട് ഇൻവേർഷൻ മെത്തേഡിൽ ഒരു മസാജ് കൂടെ ഒന്ന് ചെയ്യുക. അതൊരു 2 മിനിറ്റ് ചെയ്താൽ മതി, മാക്സിമം 2-3 മിനിറ്റ്. അതിൽ കൂടുതലൊന്നും വേണമെന്നില്ല. അതിന് ശേഷം നിങ്ങൾക്ക് മുടി ചുറ്റിക്കെട്ടി വയ്ക്കുക. സ്റ്റീം ചെയ്യണമെന്നുള്ളവർക്ക് സ്റ്റീം ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഇനി അതല്ല, നിങ്ങൾ ഓയിലിംഗ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീം ചെയ്യാം കേട്ടോ. താരൻ നന്നായിട്ട് കുറയാനായിട്ട് മുടി വേരിൽ നിന്നാണ് നമുക്ക് മുടി വളരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേരിൽ നിന്ന് മുടി ഭയങ്കര സ്ട്രെങ്ത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഒരു ടോണിക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് അപ്ലൈ ചെയ്ത് നോക്കാണ്ട്, ഇത് അപ്ലൈ ചെയ്തെന്ന് പോലും അറിയണില്ല. അത്രയും ലൈറ്റ് ആയിട്ടുള്ള ഒരു ടോണിക്കാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇത് ആർക്കും അപ്ലൈ ചെയ്യാനും എളുപ്പമാണ്, അതുപോലെ തന്നെ കഴുകി കളയാനൊക്കെ വളരെ എളുപ്പമാണ്.
ഇത് നിങ്ങൾ നന്നായിട്ട് താരൻ അല്ലെങ്കിൽ മുടികൊഴിച്ചിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് വീതെങ്കിലും ചെയ്യണം. അതായത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഈ പറഞ്ഞ രണ്ട് പ്രോബ്ലംസും, നിങ്ങളുടെ താരനാവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുടികൊഴിച്ചിലാവട്ടെ, തീരെ അങ്ങ് ഇല്ലാതാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് താരനെ മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ താരം മാറ്റിയെടുത്തത് ഈ ഉലുവയെ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ പാക്കിലും മസ്റ്റ് ആയിട്ട് ഞാൻ ഉലുവ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഉലുവയ്ക്ക് അത്രയും നല്ലൊരു കഴിവുള്ളതാണ് താരനെ റെഡ്യൂസ് ചെയ്യാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് താരനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണ്. പൊടി പോലെ ഈ മുടിയൊക്കെ ഇങ്ങനെ ചീകുമ്പോൾ മേളിൽ വന്നിരിക്കുമായിരുന്നു. അത്രയും താരനുണ്ടായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ ഹെയർ ഫോളും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ മാറ്റിയെടുത്തത് ഈ ഉലുവ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഹെയർ പാക്കുകൾ, ഹെയർ ടോണിക്കുകളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇനി മുടി കൊഴിച്ചിലില്ല എന്നുള്ളവർക്ക് പോലും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് നെല്ലിക്ക ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക ആഡ് ചെയ്തതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ സി ആണ്. കാര്യം നമുക്ക് ഹെയറിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും, താരൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഹെയറിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് ഒന്നും ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മുടി തീർച്ചയായിട്ടും കൊഴിയും. അപ്പം നമ്മൾ അതിന് ഒരു വൈറ്റമിൻസിൻ്റെ അല്ലെങ്കിൽ പ്രോട്ടീൻസിൻ്റെ ഒരു ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനകത്ത് നെല്ലിക്ക ജ്യൂസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിത് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇത് യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ചേഞ്ചസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇത് ചെയ്യാൻ വേണ്ടി താല്പര്യം വരും. അപ്പോൾ നിങ്ങൾ ഇതൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി നന്നായിട്ട് മുടി കൊഴിച്ചിൽ നന്നായിട്ട് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഡ്രാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും ചെയ്യും. പിന്നീട് നിങ്ങളുടെ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന ഉലുവ അതുപോലെ തന്നെയാണ് കേട്ടോ. ഉലുവ മുടി വളർച്ചയ്ക്ക്, മുടി സോഫ്റ്റ് ആവാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് മസാജും ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇങ്ങനെ തന്നെ ഒരു 15 മിനിറ്റ് തലയിൽ കീപ്പ് ചെയ്യും. അതിനുശേഷം ധാരാളം വെള്ളം ഒഴിച്ചിട്ട് കഴുകി കളയും. ഷാമ്പു വാഷ് ചെയ്യില്ല, നോർമൽ വാട്ടറിലാണ് കഴുകി കളയുന്നത്. നിങ്ങളും ഷാമ്പു വാഷ് ചെയ്യേണ്ടതില്ല. ഇനി എണ്ണയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഷാമ്പു വാഷ് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെർബൽ ഷാമ്പുവിൻ്റെ വീഡിയോ ഉണ്ട്, അത് അതുപോലെ നോക്കിയിട്ട് അതുപോലെ ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾ കടലപ്പൊടിയോ ചെറുപയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കഴുകി കളഞ്ഞോളൂ. ഒരു കാരണവശാലും നിങ്ങൾ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യരുത്. കാര്യം നമ്മൾ ഇത്രയും ഡാൻഡ്രഫിനും അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിനൊക്കെ ഉള്ള ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ കെമിക്കൽ ഷാമ്പു കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മുടി കൊഴിയാനേ അത് കാരണമാവുള്ളൂ. ഇന്നത്തെ നമ്മുടെ ടോണിക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് കഞ്ഞിവെള്ളത്തിലാണ്. അതായത് നമ്മളെല്ലാം അരച്ചെടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ്. കാര്യം കഞ്ഞിവെള്ളം നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഹെയർ ഫോളിക്കൽസ് എല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കാനും അതുപോലെ തന്നെ സ്കാൽപ്പെല്ലാം നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല മുടിക്ക് നല്ല സ്ട്രെങ്ത് കൊടുക്കാനും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഒത്തിരി താരൻ അല്ലെങ്കിൽ ഹെയർ ഫോൾ ഏറ്റവും കൂടുതലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അത്രയും ഒരു എഫക്റ്റീവ് റിസൾട്ട് കിട്ടുന്ന ഒരു ടോണിക്കാണ്, ഹെയർ ടോണിക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്സ് എന്നെ കമന്റ് ചെയ്ത് അറിയിക്കണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. ഞാൻ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.